ഇല്ല, ഞാൻ ഇങ്ങനെ സ്വാമിക്ക് ഭഗവാന്മാർക്ക് രാവിലെ എന്തെങ്കിലും വെക്കുള്ളൂ, ഫ്രൂട്ടോ മലരോ അതൊക്കെ. അല്ലാണ്ട് ഞാൻ വെക്കാറില്ല. തന്നെയുള്ളൂ വീട്ടിലല്ലേ? ഓ, തന്നെയുള്ളൂല്ലേ? തന്നെയുള്ളൂല്ലേ? കഞ്ഞാ ഒറ്റയ്ക്കുള്ളൂ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്നലെ ചോദിതമായ ഹരേഷ്ണ മാതാജി സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ 15ാമത്തെ അധ്യായത്തിൽ കണ്ടത് അല്ലെ. അതിന്റെ തന്നെ കണ്ടിന്യൂവേഷൻ ആണ് അടുത്ത അധ്യായം വരുന്നത്. 16ാമത്തെ അധ്യായവും അതിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പൊ സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണത്? ബന്ധുപരവും ഭോഗപരവും. അതായത് അത് എന്താണ് ഉദ്ദേശിക്കുന്നത്? സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥാക്കുന്നത്? സ്വയമായിട്ടുള്ളതല്ലേ മാതാജി? സ്വയം, അതായത് നമുക്ക് സ്വന്തമായിട്ട് മനസ്സിൽ സ്വയമായിട്ട് തോന്നിയിട്ട് ചെയ്യുന്നതിനാണ് നമ്മള് അതുകൊണ്ട് അർത്ഥാക്കുന്നത്. അത് രണ്ടു തരം പറഞ്ഞു. ഭോഗപരമായിട്ട് ഭൗതികമായിട്ടുള്ളതും പിന്നെ ബന്ധുത്വപരമായിട്ടുള്ള. എന്താ പറഞ്ഞത്? രണ്ടു തരം ഏതൊക്കെയാണ്? ബന്ധുതയാണ്. അതെ, ബന്ധുത. ഭോഗപരമായിട്ടുള്ളതും ഭോഗപരമായിട്ടുള്ള ബന്ധുത. ഇനി അതിന്റെ കുറിച്ച് തന്നെ വീണ്ടും അടുത്ത അധ്യായത്തിലും അതിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ബന്ധുത്വപരമായിട്ടുള്ളത് നമ്മൾ പറഞ്ഞില്ലേ, രണ്ടു തരത്തിലാണെന്ന് പറഞ്ഞു. ഒന്ന് ബന്ധുതപരമായിട്ടുള്ളതും ഭോഗപരമായിട്ടുള്ളതും. അതില് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബന്ധുത കൃഷ്ണന്റെ, അതായത് ഭഗവാന്റെ സൗണ്ട് ബ്രേക്ക് ആവണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടാ. നെറ്റ് ഇപ്പുറത്ത് റൂമിലായിരിക്കും, ചിലപ്പോ നെറ്റ് പ്രശ്നം ഉണ്ടാവാം. കൃഷ്ണന്റെ, അതായത് ഭഗവാന്റെ ആദി രൂപത്തിന്റെ മാതാപിതാക്കളാവുക എന്ന അതീന്ദ്രിയ സങ്കല്പത്തിന്റെ ഉത്തമ മാതൃക വൃന്ദാവനവാസികളായ നന്ദമഹാരാജാവിന്റെയും യശോദ മാതാവിന്റെയും മനോഭാവത്തിൽ വ്യക്തമായി കാണാം. വാസ്തവത്തിൽ ആർക്കും ഭഗവാന്റെ അച്ഛനോ അമ്മയോ ആകാൻ സാധ്യമല്ല. എന്നാൽ ഭക്തന്റെ അതീന്ദ്രിയമായ ഈ വികാരത്തെയാണ് കൃഷ്ണനോട് അച്ഛനമ്മമാർ എന്ന നിലയ്ക്കുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് കൃഷ്ണന്റെ, അതായത് ഭഗവാന്റെ ആദി രൂപത്തിന്റെ ഭഗവാന്റെ മാതാപിതാക്കളാവുക എന്ന അതീന്ദ്രിയ സങ്കല്പത്തിന് ഉത്തമ മാതൃക വൃന്ദാവനവാസികളായിട്ടുള്ള നന്ദമഹാരാജാവിന്റെയും യശോദ മാതാവിന്റെയും മനോഭാവത്തിൽ വ്യക്തമായിട്ട് കാണാം. വാസ്തവത്തിൽ ഭഗവാന്റെ അച്ഛനോ അമ്മയോ ആകാനായിട്ട് ആർക്കും സാധ്യമല്ല. എന്നാൽ ഭക്തന്റെ അതീന്ദ്രിയമായ ഈ വികാരത്തെയാണ് കൃഷ്ണനോട് അച്ഛനമ്മമാർ എന്ന നിലയ്ക്കുള്ള ബന്ധമെന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഭക്തന്മാരുടെ ഒരു വികാരം, അച്ഛനും അമ്മയും എന്നുള്ളൊരു വികാരം, അതാണ് ഇവിടെ എന്ത് പറയുന്നത്? ബന്ധമെന്ന്, അച്ഛനമ്മമാർ എന്ന നിലയ്ക്കുള്ള ബന്ധം എന്ന് പറയുന്നത്. വൃഷ്ണികളുടെയും
വൃഷ്ണികളുടെയും ദ്വാരകയിൽ, അതായത് കൃഷ്ണന്റെ ബന്ധുക്കള് വികാരം ഇത് തന്നെയായിരുന്നു. അപ്പോൾ പിതൃപുത്രൻ രൂപത്തിലുള്ള ബന്ധം വൃന്ദാവനത്തിലെ വൃഷ്ണി വംശത്തിൽപ്പെട്ട ദ്വാരകാവാസികളും പ്രകടമാക്കിയിരുന്നു. വൃഷ്ണികളിലും വൃന്ദാവനവാസികളിലും കാണുന്ന ആത്മപ്രചോദിതമായ കൃഷ്ണഭാവം അവരിൽ നിത്യമായിട്ടുള്ളതാണ്. നിയാമക തത്വങ്ങൾ അനുസരിച്ചുള്ള ഭക്തി സേവനത്തിൽ ഇത്തരം സ്നേഹത്തിന്റെ ചർച്ച പ്രസക്തിയില്ല. കാരണം ഇത്തരം സ്നേഹം പിൽക്കാലത്ത് സ്വയം വികസിച്ചു വരേണ്ട ഒന്നാണ്. നമുക്കറിയില്ല, നിയാമക തത്വങ്ങൾ അനുസരിച്ച് വരുമ്പോ ഇത് തന്നെത്താനെ വികസിച്ച് പതുക്കെ ഉണ്ടാവുന്നതാണ്. പക്ഷെ വൃന്ദാവനത്തിലുള്ളവരെ സംബന്ധിച്ച് എന്താണത്? സ്വാത്മചോദിതമാണ്. അത് തന്നെത്താനെ ഉള്ളതാണ്. അത് ഉള്ളിൽ നിന്ന് വരുന്ന തന്നെത്താനെ ഉള്ളതാണ്. വൃന്ദാവനവാസികളെ സംബന്ധിച്ചും ഈ വികാരം. അപ്പൊ ഭഗവാന്റെ ബന്ധുതയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ വൃഷ്ണികുലത്തിൽ പിറന്നവരും അതായത് ഭഗവാന്റെ ആ കുലം വൃഷ്ണികുലത്തിൽ പറയുന്നത് പിറന്നത് കൊണ്ട് കൃഷ്ണൻ ബന്ധുക്കൾ എന്ന വികാരം ആർക്കുണ്ടായിരുന്നു? ആ കുലത്തിൽ പിറന്നവർക്ക്. വൃഷ്ണികളുടെയും വികാരം ഇത് തന്നെയാണ്. ആ ബന്ധുത്തെ കുറിച്ചാണ് പറയുന്നത്. അതുപോലെ തന്നെ പിതൃപുത്രരുടെ പിതൃരൂപത്തിലുള്ള ബന്ധം, നന്ദ മഹാരാജാവിന്റെയും യശോദ മാതാവിനും തമ്മിലുള്ള ബന്ധം, അവിടെ എന്താണ്? അവിടെയും ബന്ധുത്വം തന്നെയാണ് പറയുന്നത്. ഇവിടെ ഈ ബന്ധുത്വത്തിന്റെ അതുപോലെ തന്നെ വൃഷ്ണികുലത്തിൽ പിറന്ന വിഷ്ണു വംശത്തിൽ പിറന്ന കുലത്തിൽ പറഞ്ഞവരെ ഇത് രണ്ടും എന്തിൽ പ്രകടമായിരുന്നു? ഇവരില് പ്രകടമായിരുന്നു. ആ ബന്ധുത്വത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഭഗവാന്റെ ബന്ധുക്കളാണെന്നുള്ള രീതിയിൽ വൃഷ്ണികളും അതായത് വൃന്ദാവനവാസികളിലും എന്താണ് കാണുന്നത്? അത് നിത്യമായിട്ടുള്ള പ്രചോദിതമായിട്ടുള്ള കൃഷ്ണപ്രേമമാണ് അവിടെ കാണുന്നത്. കാരണം അത് നിത്യമായിട്ടുള്ളതാണ്. മറ്റേത് എങ്ങനെയാണ്? നിയാമക തത്വങ്ങൾ അനുസരിച്ചിട്ടുള്ളത് നിത്യമായിട്ടുള്ളതല്ല, അത് പതുക്കെ വന്നു ചേരുന്നതാണ്. ഈ സ്വാത്മപ്രചോദിതമായ ഭക്തി സേവനത്തിന് അർഹത ഭഗവാന്റെ നിത്യഭക്തരായ വൃഷ്ണികളുടെയും വൃന്ദാവനവാസികളുടെയും കാലുകടിയോ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരെ രാഗാനുഗ ഭക്തന്മാർ എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഇവർ ഇത്തരം ഭക്തന്മാരുടെ പൂർണ്ണത നേടാൻ ശ്രമിക്കുന്നു എന്നർത്ഥം. രാഗാനുഗ ഭക്തന്മാർ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളെ കർശനമായി പാലിക്കുന്നില്ല. പരപേക്ഷ ഇല്ലാതെ തന്നെ ഇവർ നാരദൻ, യശോദ തുടങ്ങിയ ഭക്തജനങ്ങളോട് ആകൃഷ്ടരായി അനൈച്ഛികമായി തന്നെ അവരുടെ കാലടികളെ പിന്തുടരുകയാണ്. ഏതെങ്കിലും ഒരു നിശ്ചിത ഭക്തനെ പോലെ ആയിത്തീരാനുള്ള അഭിലാഷം ഇവരിൽ ക്രമേണ വികസിച്ചു വരുന്നു. ഈ പ്രവർത്തനത്തെയാണ് രാഗാനുഗം എന്ന് പറയുന്നത്. അപ്പോൾ രാഗാനുഗ അതായത് സ്വാത്മചോദിതമായ ഭക്തി സേവനത്തിനുള്ള അർഹതയെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ നിത്യഭക്തന്മാരായിട്ടുള്ള വൃഷ്ണികളുടെയും വൃന്ദാവനവാസികളുടെയും കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരെയാണ് രാഗാനുഗ ഭക്തന്മാരെന്ന് പറയുന്നത്. അതായത് ഇത്തരത്തിലുള്ള ഭക്തന്മാരെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരാണ് രാഗാനുഗ ഭക്തന്മാരെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇത്തരം ഭക്തന്മാരുടെ പൂർണ്ണത നേടാൻ ശ്രമിക്കുന്നു. ഇവരെന്ത് ചെയ്യാണ്? ആ സാക്ഷാത്കാരം നേടിയിട്ടുള്ള അത്തരത്തിലുള്ള ഭക്തന്മാരുടെ പൂർണ്ണത നേടാൻ അതേപോലെ അവരാകാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ രാഗാനുഗ ഭക്തന്മാര് എന്ത് അനുസരിച്ചല്ല പോകുന്നത്? നിയാമക തത്വങ്ങളൊന്നും അവർക്ക് ബാധകമല്ല, അതനുസരിച്ച് എല്ലാവര് പാലിക്കുന്നില്ല, അതിനനുസരിച്ചല്ല അവര് പോകുന്നത്. പരപേക്ഷ ഇല്ലാതെ തന്നെ ഇവര് നാരദൻ, യശോദ തുടങ്ങിയ ഭക്തജനങ്ങളോട് ആകൃഷ്ടരായിട്ട് അവരുടെ കാലടികളെ പിന്തുടരുന്നു. അതായത് ഭഗവാന്റെ മറ്റു ഭക്തന്മാര് അത് ആരും പറയാതെ തന്നെ അവരെന്ത് ചെയ്യാണ്? അത്തരത്തിലുള്ള ഭക്തന്മാരെ പിന്തുടരാണ്. ഏതെങ്കിലും ഒരു നിശ്ചിത ഭക്തനെ പോലെ ആയിത്തീരാനുള്ള അഭിലാഷം ഇവരിൽ ക്രമേണ വികസിച്ചു വരുന്നു. ആ പ്രവർത്തനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? രാഗാനുഗം എന്ന് പറയുന്നത്. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയില്ലെങ്കിൽ വ്രജമണ്ഡലവാസികളുടെ കാലടികളെ പിന്തുടരാനുള്ള ഈ ഉത്സാഹം ഒരാളിൽ ഉണ്ടാവില്ലെന്ന കാര്യം മറക്കരുത്. അപ്പൊ ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയാൽ മാത്രമേ നമുക്കിതും ഉണ്ടാകുന്നുള്ളൂ. ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ പാലിക്കുന്നതിൽ അനർത്ഥ നിവർത്തി എന്നൊരു ഘട്ടമുണ്ട്. എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളുടെയും തിരോധാനം എന്നതാണ് ഇതിന്റെ അർത്ഥം. ഭക്തിതമായ പ്രേമത്തെ പലരും അനുകരിക്കുന്നതായി കാണാം. എന്നാൽ യഥാർത്ഥത്തിൽ അവർ അനർത്ഥത്തിൽ നിന്ന് നിവർത്തരായിട്ടില്ലായിരിക്കും. അപ്പൊ നമുക്ക് ഭക്തിയുടെ തലങ്ങളില് ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അപ്പൊ ഇവിടെ നമുക്കറിയാം ഈ എന്താ പറയണത്? ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയിട്ടില്ലെങ്കിൽ അവർക്ക് എന്തിനുള്ള ഉത്സാഹം ഉണ്ടാവില്ല എന്ന് പറയുന്നത്? ഈ വൃന്ദാവനവാസികളുടെ അല്ലെങ്കിൽ വ്രജവാസികളുടെ കാലടികളെ പിന്തുടരാനുള്ള ഉത്സാഹം ഒരാളിൽ ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഫസ്റ്റ് എന്തുണ്ടായിരിക്കണം? ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് നമ്മൾ മുക്തരായിരിക്കണം. പിന്നെ ഈ നിയാമക തത്വങ്ങള്, ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ പാലിക്കുന്നതിന് നമുക്ക് അനർത്ഥ നിവർത്തി എന്നുള്ളൊരു സ്റ്റേജ്,
ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ. ഇത് മൂന്നും ചെയ്യുമ്പോഴാണ് നമുക്ക് എന്തിലേക്ക് വരുന്നത്? അനർത്ഥ നിവർത്തി. അതായത് നമ്മുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തുന്നത്. ഇത് അതായത് അതിന്റെ അർത്ഥം പറയുന്നത് എന്താണ്? നമ്മുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കുക, അതായത് ഭൗതികമായ മാലിന്യങ്ങളുടെ തിരോധാനം എന്നാണ് അതിന്റെ അർത്ഥാക്കുന്നത്. അപ്പൊ ഭക്തിയുടെ പ്രേമത്തെ പലരും അനുകരിക്കുന്നതായി കാണാം, എന്നാൽ യഥാർത്ഥത്തിൽ അവർ അനർത്ഥത്തിൽ നിന്ന് നിവർത്തരായിട്ടില്ല. അപ്പൊ അനർത്ഥ നിവർത്തി എന്ന് വെച്ചാൽ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് നമുക്ക് തിരോധാനം സംഭവിക്കുക, അത് മോചനം വരാം. അതാണ് അനർത്ഥ നിവർത്തി. നമ്മുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കി അതിൽ നിന്ന് മോചനം സംഭവിക്കുന്ന ഒരു സമയം. പക്ഷേ നമ്മള് ആ ഒരു സ്റ്റേജ് നമുക്ക് എത്താനായിട്ട്, അനർത്ഥ നിവർത്തി കടക്കാനായിട്ട് വളരെ പാടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. കാരണം എന്താ പറയുക, ഭക്തിതമായ പ്രേമത്തെ പലരും അനുകരിക്കുന്നതായിട്ട് കാണാം. അപ്പൊ നമ്മൾ മറ്റുള്ളവരെ അനുകരിക്കുന്നത്, ഭക്തിത പ്രേമത്തെ അനുകരിക്കുന്നതൊക്കെ യഥാർത്ഥത്തിൽ അവരെന്തല്ല, അനർത്ഥത്തിൽ നിന്ന് നിവർത്തി ആരായിട്ടില്ലാത്തവരായിരിക്കും. അപ്പൊ അനർത്ഥ നിവർത്തി കടക്കാനായിട്ട് നമുക്ക് പെട്ടെന്ന് ചിലപ്പോ ജന്മങ്ങൾ തന്നെ എടുക്കുമെന്ന് പറയാം അനർത്ഥ നിവർത്തി കടക്കാനായിട്ട്. നമ്മുടെ ആ ഭൗതികമായ മാലിന്യങ്ങളൊക്കെ പോയി തെറ്റുകളൊക്കെ മനസ്സിലാക്കുന്ന ഒരു ഘട്ടം, അത് എത്താനായിട്ട് കുറെ സ്റ്റേജസ് എടുക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ സ്വയം ചെയ്യേണ്ട 3 കാര്യങ്ങളാണ് ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ. അത് 3ഉം ചെയ്താലാണ് നമുക്ക് എവിടേക്ക് കടക്കാൻ സാധിക്കുന്നത്? അനർത്ഥ നിവർത്തിയിലേക്ക്. പക്ഷെ ഇത് 3ഉം ശരിയായ രീതിയിൽ നമ്മൾ ചെയ്യണം. ശ്രദ്ധ എന്ന് വെച്ചാൽ ഭഗവാനില് അത്രയും വിശ്വാസം ഉണ്ടാവണം. സാധുസംഗ, സത്സംഗം വേണം. പിന്നെ എന്താണ്? ഭജനക്രിയ, നാമജപം പോലുള്ള ഈ സ്വാധ്യായം, നാമജപം പോലുള്ള കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്താൽ മാത്രമാണ് നമുക്ക് 4ാമത്തെ സ്റ്റേജിലേക്ക് കടക്കാൻ സാധിക്കുന്നത്. ആ സ്റ്റേജ് നമുക്ക് കവർ ചെയ്യണമെങ്കിൽ, തരണം ചെയ്യണമെങ്കിൽ നമ്മൾ എന്തുണ്ടായിരിക്കണം? നമുക്ക് നമ്മളെ ഈ ഒരു അവസ്ഥ, ഈ 3 കാര്യങ്ങളിലൂടെ നമ്മൾ എവിടേക്ക് എത്തിയിരിക്കണം? നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അപ്പോഴാണ് നമുക്ക് അനർത്ഥങ്ങളിൽ നിന്ന് നിവർത്തരാകാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് സാധിക്കുന്നതല്ല അനർത്ഥങ്ങളിൽ നിവർത്തി നേടാനായിട്ട്. അതായത് ദുശീലങ്ങളിൽ നിന്നും മുക്തരായിട്ടുണ്ടാവില്ല എന്നർത്ഥം. അപ്പൊ നമുക്ക് അതിന്റെ അർത്ഥം, അനർത്ഥ നിവർത്തി വെച്ചാൽ നമ്മളെ ദുശീലങ്ങളിൽ നിന്നും മുക്തരായിട്ടുണ്ടാവില്ല. ചില മന്യന്മാർ തങ്ങൾ നന്ദനെ അനുകരിക്കുന്നു എന്ന് പറയും, അല്ലെങ്കിൽ യശോദയെയോ ഗോപികമാരെയോ അനുകരിക്കുന്നു എന്ന് അവകാശപ്പെടും. അതേസമയം തന്നെ അവർ നിന്ദ്യമായ ഭൗതിക അർപ്പണങ്ങൾ പ്രകടവുമാണ്. ഇത്തരം പ്രകടനങ്ങൾ തികച്ചും അനുകരണാത്മകമാണ്, അവയ്ക്ക് യാതൊരു മൂല്യവുമില്ല. ഗോപികമാരുടെ പ്രേമസങ്കല്പങ്ങളിൽ സ്വയം ആകൃഷ്ടനാകുമ്പോൾ ഒരുവന്റെ സ്വഭാവത്തിൽ ഭൗതിക മാലിന്യങ്ങളുടെ സ്പർശം പോലും ഉണ്ടായിരിക്കില്ല. അപ്പൊ ചിലരെന്താ ചെയ്യാ, ഇങ്ങനെ പറയും യശോദയെ അനുകരിക്കുന്നതാണ്, ഗോപികമാരെ അനുകരിക്കുന്നതെന്നൊക്കെ അവകാശപ്പെടും. പക്ഷെ ഇതൊക്കെ എന്താണ് പറഞ്ഞത്? അതേസമയം തന്നെ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭൗതിക അർപ്പണങ്ങളും പ്രകടമാകും, നിന്ദ്യമായിട്ടുള്ള രീതിയിലുള്ള ഭൗതികമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ എന്താണ്? വെറുതെ അനുകരിക്കല് മാത്രമാണ്, ഇതുകൊണ്ട് യാതൊരു മൂല്യവും ഇല്ല. ഈ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, ഇപ്പൊ ഗോപികമാരുടെ അനുകരിക്കുന്നു, അല്ലെങ്കിൽ ഗോപികമാരുടെ പറയുമ്പോ എന്താണ്, ഗോപികമാരുടെ പ്രേമസങ്കല്പങ്ങളിലൊക്കെ ആകർഷനാകുമ്പോ സ്വഭാവത്തില് എന്താണ്, ഭൗതിക മാലിന്യങ്ങളുടെ ഒരു സ്പർശനം പോലും അവിടെ ഉണ്ടാവില്ല. അതാണ് എന്ന് പറയുന്നത് ഈ അനർത്ഥ നിവർത്തിയുടെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മള് ദുശീലങ്ങളിൽ നിന്നെല്ലാം നമ്മൾ മുക്തരായിട്ടുണ്ടാവും. ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനർത്ഥ നിവർത്തി, അനർത്ഥങ്ങളൊക്കെ മാറുന്ന ഒരു അവസ്ഥയാണത്. അപ്പൊ ഈ ഒരു സ്റ്റേജിലേക്ക്, അപ്പൊ നമ്മളത് ഇപ്പൊ നമുക്ക് തന്നെ അറിയാം. ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ നമ്മൾ കുറെ ദീക്ഷയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് അനർത്ഥ നിവർത്തിയിലൊക്കെ നമ്മൾ എത്തിക്കഴിയുമ്പോൾ, നമ്മൾ ദീക്ഷ എന്ന് വെച്ചാൽ ഇനീഷ്യേഷൻ ആണത്, തുടക്കമാണ്. പക്ഷെ ശരിക്കും നമ്മൾ പറയുമ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തിയിട്ടില്ല, നമ്മളൊന്നും ഇതിലെത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് എന്താണ്, നമ്മളുടെ തെറ്റുകളൊന്നും നമുക്ക് മാറിയിട്ടുണ്ടാവില്ല. നമ്മൾ ആ ഒരു സ്റ്റേജിൽ നമ്മൾ എത്താത്തതുകൊണ്ട് ആ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മാറാത്തൊരവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണ്, കുറേ നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും അതില്. അങ്ങനെയായിരിക്കും നമുക്ക് അതിന് കടക്കാനായിട്ട് സാധിക്കുക. ചിലപ്പോ ജന്മങ്ങൾ തന്നെ വേണ്ടി വരാം, ഇത്രയും നമുക്ക് സമയം എടുക്കാം അതിൽ നിന്ന് മാറ്റം വരാനായിട്ട്. അതിൽ നിന്ന് മാറാതെ നമുക്ക് എന്തിലേക്കും പോകാൻ പറ്റില്ല, മുന്നിലേക്ക് പോകാനും നമുക്ക് സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ തുടക്കത്തിൽ മതഗ്രന്ഥങ്ങളുടെയും ആചാര്യന്റെയും അനുശാസനങ്ങളുടെയും അടിസ്ഥാനത്തിൽ എല്ലാവരും ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളെ കർശനമായി അനുസരിക്കണം. ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനങ്ങൾക്കു ശേഷം മാത്രമേ ഒരുവൻ വൃന്ദാവനത്തിലെ ഭക്തജനങ്ങളുടെ കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കൂ. അപ്പൊ ഈ അനർത്ഥ നിവർത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുന്നുള്ളൂ, നമുക്ക് വൃന്ദാവനത്തിലെ ഭക്തജനങ്ങളുടെ ആ കാലടികളെ പിന്തുടരാനായിട്ട് സാധിക്കുള്ളൂ, ആഗ്രഹിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു സ്റ്റേജ് കടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച്
പാടാണ്. അപ്പൊ അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, നമ്മള് മതഗ്രന്ഥങ്ങളുടെ അതായത് ശാസ്ത്രങ്ങളുടെയും ആചാര്യന്മാരുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, നിയാമക തത്വങ്ങളൊക്കെ കർശനമായിട്ട് പാലിച്ച് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട് സാധിക്കും. നമുക്ക് ഒരിക്കലും, അതായത് ഇപ്പൊ നമ്മള് ഇപ്പൊ ദീക്ഷയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് തുടക്കാണ് ആകുന്നത്, അല്ലാതെ നമ്മൾ ഈ ചെയ്യുന്നതിന്റെ ലാസ്റ്റ് അല്ല വരുന്നത്. അതുമെന്നാണ് നമ്മൾ പിന്നെ തുടങ്ങുന്നത്. കാരണം അപ്പോഴാണ് നമ്മളൊരു ഗുരുവായിട്ട് ഭഗവാനുമായിട്ട് കണക്ട് ആവുന്നത്. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്ത് തുടങ്ങേണ്ടത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് തുടങ്ങേണ്ടത്. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടും നമ്മൾ ഈ നിയാമക തത്വങ്ങളൊക്കെ കർശനമായിട്ട് പാലിച്ച് നമ്മൾ ഒരു ഗുരു പറയുന്നതനുസരിച്ച് ചെയ്തു പോകുമ്പോഴാണ് പതുക്കെ പതുക്കെ നമുക്ക് എന്ത് വരുന്നത്, നമുക്ക് ആ ഒരു മോചനാവസ്ഥ, ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നൊക്കെ മാറാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ വൃന്ദാവനത്തിലെ ഭക്തജനങ്ങളുടെ കാലടികളെ പിന്തുടരാനായിട്ട് ആഗ്രഹിക്കാൻ നമുക്ക് പറ്റുള്ളൂ. അതായത് ആ 4ാമത്തെ സ്റ്റേജ് അനർത്ഥ നിവർത്തി കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊക്കെ ആഗ്രഹിക്കാൻ തന്നെ പറ്റുള്ളൂ. പൂർണ്ണത പ്രാപിച്ചാൽ പോലും കൃഷ്ണാവതാരത്തിലേറെ പുരോഗമിച്ചവനും ഭക്തിയുടെ സേവനത്തിൽ നിരന്തരം നിരതനായിരിക്കുന്നവനും ഭക്തൻ ഒരിക്കലും അത് പ്രകടമാക്കരുത്. ഇപ്പൊ പൂർണ്ണത പ്രാപിച്ചാൽ പോലും കൃഷ്ണാവതാരത്തിൽ ഏറെ പുരോഗമിച്ചവനും ഭക്തി സേവനത്തിൽ നിരന്തരം നിരതനായിരിക്കുന്നവനുമായ ഭക്തൻ ഒരിക്കലും അത് പ്രകടമാക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ഭൗതിക ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു പ്രാരംഭക ഭക്തനെ പോലെ തുടരണമെന്ന് സാരം. ശുദ്ധഭക്തൻ പോലും നിയാമക തത്വങ്ങൾക്ക് അനുസൃതമായി ഭക്തിയുടെ സേവന പ്രവർത്തികൾ തുടരണം. എന്നാൽ ഭഗവാനുമായി തനിക്കുള്ള ബന്ധത്തിന്റെ യഥാർത്ഥ നില ബോധ്യപ്പെടുമ്പോൾ നിയാമക തത്വങ്ങൾ പാലിക്കുന്നതോടൊപ്പം ഭഗവാനെ കുറിച്ച് ഭഗവാനുമായി ബന്ധപ്പെട്ട ഒരാളിന്റെ നിർദ്ദേശപ്രകാരം അകമേ ചിന്തിക്കുകയും അയാളെ പിന്തുടർന്ന് സ്വന്തം അതീന്ദ്രിയ ഭാവങ്ങളെ വികസിപ്പിക്കുകയും ചെയ്യാം. ഒരു വ്യക്തിക്ക് പൂർണ്ണത നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ പോലും, അല്ലെങ്കിൽ കൃഷ്ണാവതാരത്തിൽ പുരോഗമിച്ചു കഴിഞ്ഞാൽ പോലും ഭക്തി സേവനത്തിൽ നിരന്തരനായിരിക്കുന്ന ഒരു ഭക്തൻ ഒരിക്കലും അത് പ്രകടമാക്കാൻ പാടില്ല. കാരണം ഈ ഭൗതിക ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം എങ്ങനെ ചെയ്യണം, ഒരു പ്രാരംഭക ഭക്തൻ, ഒരു പുതിയ ഭക്തനെ പോലെ തന്നെ ആ വ്യക്തി കഴിച്ചുകൂട്ടണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശുദ്ധ നിയാമക തത്വങ്ങൾക്ക് അനുസൃതമായിട്ട് ഭക്തിയുടെ സേവന പ്രവർത്തികള് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മള് പൂർണ്ണത പ്രാപിച്ചാലും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം ഭഗവാനുമായിട്ടുള്ള തനിക്കുള്ള ബന്ധത്തിന്റെ യഥാർത്ഥ നില ബോധ്യപ്പെടുമ്പോൾ നിയാമക തത്വങ്ങൾ പാലിക്കുന്നതോടൊപ്പം ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട ഒരാളിന്റെ നിർദ്ദേശപ്രകാരം എന്ത് ചെയ്യണം, അകമേ ചിന്തിക്കുകയും അയാൾ പിന്തുടർന്ന് സ്വന്തം അതീന്ദ്രിയ ഭാവങ്ങളെ വികസിപ്പിക്കുകയും ചെയ്യാം. അപ്പൊ നമ്മള് എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, എപ്പോഴും നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവണം എന്താണ്, പൂർണ്ണത നേടിക്കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കണം. നിയാമക തത്വങ്ങളൊക്കെ പാലിച്ച് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. അല്ലാതെ നമ്മള് പൂർണ്ണത പ്രാപിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തല്ല വേണ്ടത്. ഒരു ഭക്തൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ഭൗതിക ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, ഈ നിയാമക തത്വങ്ങളൊക്കെ പാലിച്ച് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭക്തൻ അല്ലെങ്കിൽ ശുദ്ധഭക്തനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഇതൊക്കെ പിന്തുടർന്നു കൊണ്ടുപോകണം. അങ്ങനെ നമ്മളെ അതീന്ദ്രിയ ഭാവങ്ങളെ വികസിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇനി അടുത്തത് ചിത്തപ്രണാളിയെ കുറിച്ച് പറയുന്നത്, അത്രയധികം ആധികാരിത്വം ഇല്ലാത്തവരും ഭക്തിയുടെ സേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളവരുമായ ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതിയാണ് ചിത്തപ്രണാളി എന്ന പ്രക്രിയ. അതായത് ആധികാരികത്വം ഇല്ലാത്തതും ഭക്തിയുടെ സേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളവരുമായ ഒരു വിഭാഗം പിന്തുടരുന്നത്. അതായത് ഇവിടെ എന്താ പറഞ്ഞത്, അത്രയധികം ആധികാരിത്വം ഇല്ലാത്തവരെ കുറിച്ച് നമ്മൾ അലർട്ടായിരിക്കണം എന്നാ പറയുന്നത്. ചിത്തപ്രണാളിയെ കുറിച്ച് നമ്മൾ ശ്രദ്ധാലുവായിരിക്കണം. കാരണം ഇവരെന്ന് പറയുന്നത് അധികാരിത്വം ഇല്ലാത്തവരാണ്, ഭക്തിയുടെ സേവനത്തിൽ തനതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള മാർഗം സ്വീകരിച്ചവരാണ്, ഒരു വിഭാഗമാണിത്. അത്തരത്തിലുള്ള ഒരു പദ്ധതിയാണ് നമ്മളിവിടെ എന്ന് പറയുന്നത് ചിത്തപ്രണാളി എന്ന് പറയുന്നത്. ഇക്കൂട്ടർ തങ്ങൾ ഭഗവാന്റെ ചങ്ങാതിമാരായി കഴിഞ്ഞുവെന്ന് സ്വയം ഭാവിക്കുകയാണ്. ബാഹ്യമായ പെരുമാറ്റം നിയാമക തത്വങ്ങൾക്ക് വിധേയമല്ല. ഇവരെന്താ പറയുന്നത്, ഇവര് ഭഗവാന്റെ ചങ്ങാതിമാരായി കഴിഞ്ഞെന്ന് സ്വയം ഭാവിക്കും. ബാഹ്യമായ പെരുമാറ്റം നിയാമക തത്വങ്ങൾക്കൊന്നും വിധേയമായിട്ടല്ല അവരുടെ പെരുമാറ്റമൊന്നും പോകുന്നത്. ചിത്തപ്രണാളി എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്രക്രിയ തുടരുന്നത് പ്രാകൃത സഹജിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു തരം കപട വൈഷ്ണവരാണ്. ഇപ്പൊ പ്രാകൃത സഹജിയാസ് എന്നറിയപ്പെടുന്ന കപട വൈഷ്ണവരാണ് ഏത് പ്രക്രിയ തുടരുന്നത്, ഈ ചിത്തപ്രണാളി എന്ന് പറഞ്ഞ പ്രക്രിയ തുടരുന്നത്. രൂപഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ അംഗീകൃത ഭക്തിയുടെ സേവനത്തിന് അലോസരം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇത് അലോസരം ഉണ്ടാക്കുന്നതാണ് ഭക്തി
ഭക്തിരസേവനത്തിൽ നിന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ സിദ്ധപ്രണാളി എന്ന് വെച്ചാല് ഇവിടെ എന്താ പറയുന്നത്, നമ്മള് ഭക്തിരസേവനത്തില് ഒപ്പോസിറ്റ് ചെയ്യുന്നത് അങ്ങനെ പറയാം നമുക്ക്. അതായത് ഇവിടെ എന്താ പറയുന്നത്, ഭക്തിരസേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളതും അത്രയധികം ആധികാരിത്വം ഇല്ലാത്തവര് ഉള്ളൊരു വിഭാഗം, അതിനാണ് അത്തരത്തിലുള്ള ഒരു പദ്ധതി, അതാണ് ചിത്തപ്രണാളി എന്ന് പറയുന്നത്. ഇവര് എന്താ പറയാ, പ്രാകൃത സഹജിയാസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് കപട വൈഷ്ണവരാണ് ഇവര് ഭഗവാന്റെ ചങ്ങാതിമാരാണെന്നൊക്കെ സ്വയം വെറുതെ ഭാവിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവരുടെ ബാഹ്യമായ പെരുമാറ്റാണെങ്കിലോ നിയാമക തത്വങ്ങൾക്കൊന്നും വിധേയമായിട്ടുള്ളതല്ല. അതായത് ഈ ഭഗവാനുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പറയാം. അതാണ് ഇത് ചിത്തപ്രണാളി എന്ന് പറയുന്നത്, ഒരു പദ്ധതിയാണ്. ഇനി ദാമ്പത്യ പ്രേമം. വൃന്ദാവനത്തിലെ ഗോപികമാരുടെയോ ദ്വാരകയിലെ റാണിമാരുടെയോ കാലടികളെ പിന്തുടരുന്ന ഭക്തി സേവനത്തിന് ദാമ്പത്യ പ്രേമം എന്ന് പറയും. വൃന്ദാവനത്തിലെ ഗോപികമാരുടെ അല്ലെങ്കിൽ ദ്വാരകയിലെ റാണിമാരുടെ കാലടികളെ പിന്തുടരുന്ന സേവനമാണ് ദാമ്പത്യ പ്രേമം എന്ന് പറയുന്നത്. ഇതിന് രണ്ടായിട്ട് തിരിക്കാം, പ്രത്യക്ഷമെന്നും പരോക്ഷമെന്നും. രണ്ടിലും ഗോലോക വൃന്ദാവനത്തിൽ ഏതെങ്കിലും ഒരു ഗോപിക ഏർപ്പെട്ടിരിക്കുന്ന സേവന മാതൃക പിന്തുടരേണ്ടതാണ്. ഭഗവാനുമായി പ്രത്യക്ഷത്തിൽ തന്നെ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് സാങ്കേതികമായി പറയുന്ന പേരാണ് കേളി. എന്നാൽ ഇതിനാഗ്രഹിക്കാത്തവരും അതേസമയം ഭഗവാനും ഗോപികമാരും തമ്മിലുള്ള സംയോഗ പ്രേമം ആസ്വദിക്കുന്നവരുമായ ഭക്തന്മാരുണ്ട്. അവർക്ക് ഭഗവാനും ഗോപികമാരും തമ്മിൽ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കുറിച്ച് കേൾക്കുന്നത് തന്നെ ആഹ്ലാദദായകമാണ്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, ദാമ്പത്യ പ്രേമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃന്ദാവനത്തിലെ ഗോപികമാരും അല്ലെങ്കിൽ ദ്വാരകയിലെ റാണിമാരുടെയും കാലടികളെ പിന്തുടരുന്ന ഭക്തി സേവനമാണ് ദാമ്പത്യ പ്രേമം എന്ന് പറയുന്നത്. അതിൽ രണ്ടായിട്ട് പറയും, ഒന്ന് പ്രത്യക്ഷമായിട്ടും രണ്ട് പരോക്ഷമായിട്ടും. വൃന്ദാവനത്തിലെ ഗോപികമാര് ഏർപ്പെട്ടിരിക്കുന്ന സേവന മാതൃക പിന്തുടരുക, ആ ഭഗവാനുമായിട്ട് പ്രത്യക്ഷത്തില് ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സാങ്കേതികമായിട്ട് പറയുന്നതാണ് എന്ത്, കേളി എന്ന് പറയുന്നത്. എന്നാൽ ഇതിനാഗ്രഹിക്കാത്തവരും അതേസമയം ഭഗവാനും ഗോപികമാരും തമ്മിലുള്ള ഒരു സംയോഗ പ്രേമം ആസ്വദിക്കുന്നവരുമായിട്ടുള്ള ഭക്തന്മാരുണ്ട്. അവർക്ക് എന്താണ്, ഭഗവാനും ഗോപികമാരും തമ്മിലുള്ള ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കുറിച്ച് കേൾക്കുന്നത് തന്നെ അവർക്ക് ആഹ്ലാദകരമായിട്ടുള്ള കാര്യമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ സംയോഗ പ്രേമം വളർത്താൻ സാധിക്കുള്ളൂ. വിശേഷിച്ചും ക്ഷേത്രങ്ങളിൽ രാധയുടെയും കൃഷ്ണന്റെയും ആരാധനയിലൂടെയും ഇങ്ങനെയുള്ള ഭക്തന്മാർക്ക് ക്രമേണ പ്രതിഷ്ഠാമൂർത്തിയോട് സ്വാത്മചോദിതമായ പ്രേമം വളരും. ഭഗവാനും ഗോപികമാരുമായുള്ള പ്രേമത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഈ വക ലീലാവിലാസങ്ങളിൽ അവർ ആകൃഷ്ടരായിത്തീരും. തുടർന്ന് ഈ പരാപേക്ഷയില്ലാത്ത ആകർഷണം വളരെയധികം വികസിച്ച് മുകളിൽ പറഞ്ഞ പ്രത്യക്ഷമോ പരോക്ഷമായ സംയോഗ പ്രേമത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ഇവിടെ പറയുന്ന പോയിന്റ് എന്താണ്, ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ സംയോഗ പ്രേമം വളർത്താനായിട്ട് സാധിക്കുള്ളൂ. വിശേഷിച്ചും എങ്ങനെയാണ്, ക്ഷേത്രങ്ങളില് ഭഗവാന്റെയും രാധാറാണിയുടെയും ആരാധനയിലൂടെ ഇങ്ങനെയുള്ള ഭക്തന്മാർക്ക് ആ പ്രതിഷ്ഠാമൂർത്തിയോട് സ്വന്തമായിട്ട് നമ്മുടെ ഉള്ളിൽ എന്താണ്, ആ ഒരു പ്രേമം വളർന്നു വരാണ്. കാരണം ഭഗവാന്റെ ഗോപികമാരുടെ ഒക്കെ ലീലകൾ കേട്ട് കേട്ട് അവരോട് ആകൃഷ്ടരായിട്ട് തീരുന്നവര്, അങ്ങനെ ആരും പറയാതെ തന്നെ പരാപേക്ഷ ഇല്ലാതെ തന്നെ അവരിൽ ഒരു ആകർഷണം വികസിച്ച് അത് പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ സംയോഗ പ്രേമത്തിൽ എത്തിച്ചേരാം. അതാണ് ഇവിടെ പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ ഇത് പറയുന്ന കുറിച്ച് ആത്മചോദിതമായിട്ടുള്ള ആ ഒരു എന്താ പറയാ, അതിന് ആത്മചോദിതമായിട്ടുള്ള പ്രേമം എന്ന് പറയുന്നത് അല്ലെ, പ്രേമല്ല പറയണത്, സംയോഗ പ്രേമം വളർത്തുന്നതിനെ കുറിച്ച്. ഈ പറഞ്ഞ സംയോഗ പ്രേമം സ്ത്രീകളിൽ മാത്രമല്ല കാണുന്നത്, ആത്മീയ പ്രേമത്തിന്റെ ഭൗതിക ശരീരത്തിന് യാതൊരു പങ്കുമില്ല. കൃഷ്ണന്റെ ചങ്ങാതിയാകാനുള്ള മനോഭാവം സ്ത്രീകളിൽ വളർന്നു വരാം. അതുപോലെ വൃന്ദാവനത്തിലെ ഗോപികയുടെ ലക്ഷണങ്ങൾ പുരുഷനിൽ വളർന്നു വരികയും ചെയ്യാം. ഭക്തനായ പുരുഷൻ വൃന്ദാവനത്തിലെ ഗോപിയുടെ ഭാവം തന്നിൽ വളരാൻ കൊതിക്കുന്നത് എങ്ങനെയെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇത് സ്ത്രീകളിൽ മാത്രല്ല ഇത് വരുന്നത്, കാരണം ഭഗവാനും സ്ത്രീകളും ഗോപികമാര് സ്ത്രീകളിൽ മാത്രല്ല വരുന്നത്, പുരുഷന്മാരിലും ഈ ഒരു ഭാവം അവരിലും വരാറുണ്ട്. ഇല്ലെ, ഗോപികമാരുടെ ലക്ഷണങ്ങൾ പുരുഷന്മാരിലും വരാറുണ്ട്. കാരണം ഭഗവാന്റെ ചങ്ങാതിയാകാനുള്ള മനോഭാവം സ്ത്രീകളിൽ മാത്രല്ല ഇവരിലും വരാറുണ്ട്. ഭക്തനായ പുരുഷൻ വൃന്ദാവനത്തിലെ ഗോപികയുടെ ഭാവം തന്നിൽ വളരാൻ കൊതിക്കുന്നത് എങ്ങനെയാണെന്നത് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്, അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്. പക്ഷെ അപ്പൊ നമ്മൾ വിചാരിക്കും ഭഗവാനോടുള്ള ഇത്തരത്തിലുള്ള ഒരു സ്നേഹം ആർക്ക് മാത്രമാണുള്ളത്, സ്ത്രീകളിൽ മാത്രമാണ്. പക്ഷെ അല്ല, ആരിലും വരാറുണ്ടത്, പുരുഷന്മാരിലും അത് വളരാറ്. അത് നമ്മുടെ ഭാവം, നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ ആഗ്രഹിക്കുന്നത് അത് രീതിയിൽ. രണ്ടാമത്തെ ദണ്ഡകാരണ്യത്തിലെ മഹർഷിമാർ.
പണ്ടുകാലത്ത് ദണ്ഡകാരണ്യത്തിൽ അനേകം സന്യാസിമാരുണ്ടായിരുന്നു. 14 വർഷത്തെ കാനനവാസം പിതാവ് വിധിച്ചതിനെ അനുസരിച്ച് ശ്രീരാമൻ വസിച്ചിരുന്ന വനപ്രദേശത്തിന്റെ പേരാണ് ദണ്ഡകാരണ്യം. ശ്രീരാമന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നതിന് സ്ത്രീയായി തീരാൻ കൊതിച്ച അനേകം മഹർഷിമാർ അവിടെ ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് കൃഷ്ണൻ വൃന്ദാവനത്തിലെത്തിയപ്പോൾ ഗോപികവരമായി ജനിച്ച് ഈ മഹർഷിമാരും അവിടെ എത്തി. ഈ രീതിയിൽ അവർ ആത്മീയ ജീവിതത്തിന്റെ പൂർണ്ണത നേടുകയും ചെയ്തു. അപ്പൊ ദണ്ഡകാരണ്യത്തില് അനേക സന്യാസിമാരുണ്ടായിരുന്നു. അപ്പൊ 14 വർഷത്തെ വനവാസം ശ്രീരാമസ്വാമിക്ക് പിതാവ് വിധിച്ചതനുസരിച്ച് ആ പ്രദേശത്ത് വസിച്ചിരുന്നു. വനപ്രദേശത്ത് വസിച്ചു. ആ വനത്തിന്റെ പേരാണ് എന്ത്? ദണ്ഡകാരണ്യം. അപ്പൊ ശ്രീരാമ ഭഗവാന്റെ സ്വാമിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായിട്ട് അദ്ദേഹത്തെ ആലിംഗനം ചെയ്യാനായിട്ട് കുറെ മഹർഷിമാർ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ശ്രീരാമസ്വാമി ആ സമയത്ത് എങ്ങനെയായിരുന്നു? മര്യാദ പുരുഷോത്തമനായിരുന്നു, ഏകപത്നി വ്രതക്കാരനായിരുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് ശ്രീരാമസ്വാമി എന്താണ് പിൽക്കാലത്ത് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് സ്വയം വരുന്ന സമയത്താണ് അദ്ദേഹം അവർക്ക് അവരെ ആഗ്രഹം പൂർത്തീകരിക്കാനുള്ള വരം കൊടുക്കുകയാണ്. അങ്ങനെയാണ് വൃന്ദാവനത്തില് ഭഗവാൻ അവതരിച്ചപ്പോ ഇവരെല്ലാം ഈ മഹർഷിമാരെല്ലാം ആരായിട്ട് മാറാണ്? അവിടെ ഗോപികമാരായിട്ട് ജനിച്ച് അവരുടെ ആഗ്രഹങ്ങള് സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മജീവിതത്തിന്റെ ഒരു പൂർണ്ണത നേടാനായിട്ട് അവർക്ക് സാധിച്ചു. ദണ്ഡകാരണ്യത്തിലെ മഹർഷിമാരുടെ കഥ ഇങ്ങനെ വ്യാഖ്യാനിക്കാം. ശ്രീരാമൻ ദണ്ഡകാരണ്യത്തിൽ വസിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരുന്ന ഋഷിമാർ അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തിൽ ആകർഷരാകുകയും കൃഷ്ണനുമായി സംയോഗ ബന്ധസുഖം അനുഭവിച്ചിരിക്കുന്ന വൃന്ദാവനത്തിലെ ഗോപികമാരെ കുറിച്ച് ഓർക്കുകയും ചെയ്തു. ദണ്ഡകാരണ്യത്തിലെ മഹർഷിമാർ കൃഷ്ണനും ശ്രീരാമനും ഭഗവാൻ തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഗോപികളെ പോലുള്ള സംയോഗ ബന്ധം അവർ ആഗ്രഹിച്ചു. ശ്രീരാമന് മാതൃകാ രാജാവെന്ന നിലയ്ക്ക് ഒന്നിൽ കൂടുതൽ ഭാര്യമാരെ സ്വീകരിക്കാനാവില്ലെന്നും എല്ലാവിധത്തിലും ഭഗവാനായ ശ്രീകൃഷ്ണന് മാത്രമേ വൃന്ദാവനത്തിൽ തങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാനാകൂ എന്നും അവർക്കറിയാമായിരുന്നു. ശ്രീകൃഷ്ണന്റെ രൂപം ശ്രീരാമന്റേതിനേക്കാൾ ആകർഷകമാണെന്നും അവർ മനസ്സിലാക്കി. അതുകൊണ്ട് പിന്നത്തെ ജന്മങ്ങൾ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെടുന്നതിന് ഗോപികമാരായി തീരാൻ അനുഗ്രഹിക്കണമെന്ന് അവർ പ്രാർത്ഥിക്കുകയും ചെയ്തു. ശ്രീരാമചന്ദ്രൻ മൗനം പാലിച്ചു. ഈ മൗനത്തിന്റെ അർത്ഥം മഹർഷിമാരുടെ അപേക്ഷ അദ്ദേഹം കൈക്കൊണ്ടെന്നായിരുന്നു. ഇപ്പൊ നമ്മൾ ഈ പറയണം അതൊരു കഥ പറയാണ്. അപ്പൊ ഇങ്ങനെയാണ് മഹർഷിമാരാണ് ആ വൃന്ദാവനത്തിലെ ഗോപികമാരായിട്ട് വരുന്നത്. അങ്ങനെ അവരുടെ പിൽക്കാല ജന്മത്തിൽ കൃഷ്ണനുമായി സമ്പർക്കം പുലർത്താൻ ശ്രീരാമന്റെ അനുഗ്രഹം ലഭിച്ചു. അങ്ങനെ അവർക്ക് പിന്നത്തെ ജന്മത്തില് ഭഗവാൻ കൃഷ്ണനുമായിട്ടുള്ള സമ്പർക്കം പുലർത്താനായിട്ടുള്ള അനുഗ്രഹം ലഭിച്ചു. ഈ അനുഗ്രഹത്തിന്റെ ഫലമായി അവരൊക്കെ ഗോകുലത്തിലെ ഗോപികമാരുടെ ഗർഭത്തിൽ ജന്മമെടുത്തു. അങ്ങനെ ആ കാലഘട്ടത്തിൽ ഗോകുല വൃന്ദാവനത്തിൽ സന്നിഹിതനായിരുന്ന കൃഷ്ണനുമായുള്ള ചങ്ങാത്തത്തിന് അവർ ആഗ്രഹിച്ച പ്രകാരം അവസരമുണ്ടായി. കൃഷ്ണനുമായി സംയോഗ ബന്ധത്തിൽ ഏർപ്പെടാൻ പാകത്തിൽ അതീന്ദ്രിയ വികാരം സൃഷ്ടിച്ച് മനുഷ്യരൂപത്തിലുള്ള ജന്മം പൂർണ്ണമാക്കി തീർക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാനുമായിട്ട് ഇങ്ങനൊരു ബന്ധം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിച്ചതിന്റെ പ്രകാരമാണ് അവർക്ക് അതിനുള്ള അവസരം കിട്ടിയതും. അങ്ങനെ അവരുടെ ആ ഒരു ആഗ്രഹം, ആ ഒരു ഭാവം അവർക്ക് മനുഷ്യരൂപത്തിലുള്ള ഒരു ജന്മത്തിലൂടെ അവർക്ക് അത് പൂർണ്ണമാക്കി തീർക്കാൻ സാധിക്കുകയും ചെയ്തു. ദാമ്പത്യ ബന്ധത്തിന് 2 ഉൾപിരിവുകളുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ രൂപത്തിലും കാമുകന്മാരുടെ രൂപത്തിലും. ഭാര്യയുടെ രൂപത്തിൽ കൃഷ്ണനുമായുള്ള സംയോഗ ബന്ധം വളർത്തുന്നവർ ദ്വാരകയിൽ എത്തിപ്പെടും. അവിടെ ഭക്തൻ കൃഷ്ണന്റെ റാണിയായി തീരും. കാമുകന്റെ രൂപത്തിൽ സംയോഗ ബന്ധം വളർത്തുന്നവർ ഗോപികമാരുമായി ബന്ധപ്പെട്ട് കൃഷ്ണനുമായുള്ള സ്നേഹബന്ധം ആസ്വദിക്കാൻ ഗോലോക വൃന്ദാവനത്തിലെത്തും. ഗോപിയുടെയോ റാണിയുടെയോ മട്ടിലുള്ള ഈ സംയോഗ ബന്ധം സ്ത്രീകൾക്ക് മാത്രമല്ല ഉള്ളതെന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദണ്ഡകാരണ്യത്തിലെ ഋഷിമാരുടെ കാര്യത്തിൽ എന്ന പോലെ പുരുഷന്മാർക്കും ഈ ബന്ധം വികസിപ്പിക്കാവുന്നതാണ്. അപ്പൊ ഭഗവാനുമായിട്ട് ഏത് രീതിയിലാണോ ആഗ്രഹിക്കുന്നത്, ഭഗവാന്റെ ഭാര്യയുടെ രൂപത്തിൽ ആഗ്രഹിക്കുകയാണെങ്കിൽ എന്താണ്, ദ്വാരകയിലായിരിക്കും എത്തുന്നത്. കാമുകന്മാരുടെ അല്ലെ അതിലാണെങ്കിൽ എവിടെയാണ്, വൃന്ദാവനത്തിലായിരിക്കും. പക്ഷെ ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല ഭഗവാനോട് അത്തരത്തിലുള്ള ആഗ്രഹം എന്താണ് പറഞ്ഞ പുരുഷന്മാർക്കും ഉണ്ടാകും. അതിനുള്ള ഉദാഹരണമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഋഷിമാരുടെ പറയുന്നത്. പിതൃഭാവം അല്ലെങ്കിൽ സുഹൃത്ത് ഭാവം. ഇനി പിതൃഭാവം അല്ലെങ്കിൽ സുഹൃത്ത് ഭാവം. പിതൃഭാവത്തിലോ സുഹൃത്ത് ഭാവത്തിലോ കൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഭക്തന്മാർ നന്ദ മഹാരാജാവിന്റെയോ സുബലന്റെയോ കാലടികൾ പിന്തുടരണം. ഇനി പിതൃഭാവത്തിൽ അല്ലെങ്കിൽ സുഹൃത്ത് ഭാവത്തിലാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പിതൃഭാവത്തില് നന്ദ മഹാരാജാവിന്റെ, സുഹൃത്ത് ഭാവത്തില് സുബലന്റെ കാലടികൾ പിന്തുടരണം. നന്ദൻ ശ്രീകൃഷ്ണന്റെ വളർത്തച്ഛനാണ്. വ്രജഭൂമിയിൽ കൃഷ്ണന്റെ ഏറ്റവും ഉറ്റ സുഹൃത്താണ് ആര്, സുബലൻ.
ഭഗവാന്റെ പിതാവോ സുഹൃത്തോ ആയിത്തീരുന്ന കാര്യത്തിൽ രണ്ട് മാർഗങ്ങളുണ്ട്. പ്രത്യക്ഷത്തിൽ തന്നെ ഭഗവാന്റെ പിതാവാകാൻ ശ്രമിക്കുക എന്നാണ് ഒന്ന്. മറ്റൊന്ന് നന്ദനെ പോലെ കൃഷ്ണന്റെ പിതാവായി തീരുക എന്ന ആദർശം വെച്ച് പുലർത്തുകയാണ് രണ്ടാമത്തത്. ഇതിൽ ആദ്യത്തേത് പൊതുവെ സ്വീകരിക്കപ്പെടുന്നില്ല. അത്തരം ഒരു സ്ഥിതിവിശേഷം നിർവ്യക്തികവാദികളുടെ കാര്യത്തിൽ ദുഷിച്ചു പോയെന്ന് വരാം. മായാവാദികൾ, അതായത് അദ്വൈതവാദികൾ തങ്ങൾ തന്നെ കൃഷ്ണനാണെന്ന് കരുതുന്നു. അക്കണക്കിന് ഒരാൾ സ്വയം നന്ദൻ മഹാരാജാവിന്റെ ആണെന്ന് കരുതാൻ തുടങ്ങിയാൽ അവരുടെ പിതൃസ്നേഹം മായാവാദ ദർശനം കൊണ്ട് കളങ്കിതമായി തീരും. അപ്പൊ ഭഗവാന്റെ പിതാവോ സുഹൃത്തോ ആയിത്തീരുന്ന കാര്യത്തിൽ രണ്ട് മാർഗം പറയുന്നത്, ഒന്ന്